നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. വായോ. നല്ല രുചിയുള്ള ഒട്ടും കട്ട കുത്താത്ത സോഫ്റ്റായ പുട്ടുണ്ടാക്കാൻ പച്ചരിയേക്കാൾ മൂടരിയാണ് നല്ലത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജയ അരിയാണ്. ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഏതരി കൊണ്ടും നമുക്ക് പുട്ടുണ്ടാക്കാം. നിറവ്യത്യാസം ഉണ്ടാകുമെങ്കിലും മട്ട അരി കൊണ്ടും നമുക്ക് നല്ല പുട്ടുണ്ടാക്കാൻ പറ്റും. അരി കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി വെച്ച് വാരി ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പുട്ടിൻ്റെ പാകത്തിന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്താൽ വീണ്ടും കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നനവ് കുറവാണെങ്കിൽ മാത്രം അല്പം വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. ഈ പൊടി വാരി കുറ്റിയിൽ നിറച്ച് വളരെ എളുപ്പത്തിൽ ഒട്ടും കട്ട കുത്താത്ത സോഫ്റ്റായ പുട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ടിപ്പ് ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.